ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാത്തത് മലയാളത്തിലെ ഒരു സൂപ്പർ താരത്തിന്റെ മുഖം രക്ഷിക്കാൻ. ഒരു പ്രമുഖ നടിയെ ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖ താരങ്ങൾക്കെതിരെ റിപ്പോർട്ടിൽ ഗുരുതര വെളിപ്പെടുത്തലുകളുണ്ട്. പ്രമുഖർക്കെതിരായ വെളിപ്പെടുത്തലുകൾ മനസ്സിലാക്കിയാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് WCC ആവശ്യപ്പെടുന്നത്. എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് WCC തന്നെ ആവശ്യപ്പെട്ടുവെന്നാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്. മന്ത്രി സജീവ് ചെറിയൻ വിളിച്ചു ചേർത്ത ചലച്ചിത്ര സംഘടനകളുടെ യോഗത്തിൽ WCC റിപ്പോർട്ട് വെളിപ്പെടുത്തണമെന്ന് വീണ്ടും പറഞ്ഞു. സർക്കാരിനോട് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. എന്നാൽ ഏതാനും ചില നടിമാരാണ് പുറത്തു വിടരുതെന്ന് പറഞ്ഞത്. ഹേമ കമ്മിറ്റി 2 വർഷം മുമ്പാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടാത്തതിൻ്റെ പേരിൽ ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചിരുന്നു. 15 ദിവസത്തിനുള്ളിൽ ചീഫ് സെക്രട്ടറി വിശദീകരണം നൽകണമെന്നും അല്ലെങ്കിൽ മറ്റൊരു സമിതിയെ നിയോഗിച്ച് സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്നുമാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മയുടെ അന്ത്യശാസനം. കമ്മിറ്റി റിപ്പോർട്ട് 3 മാസത്തിനുള്ളിൽ പരാതിക്കാർക്ക് നൽകണമെന്നും ചട്ടമുണ്ടെന്നും അവർ വ്യക്തമാക്കി. റിപ്പോർട്ട് പുറത്തു വന്നാൽ പല പ്രമുഖരുടെയും മുഖമൂടി അഴിഞ്ഞു വീഴുമെന്നും അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നും സർക്കാരിന് ബോധ്യമുണ്ട്. റിപ്പോർട്ട് പുറത്തു വിടേണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് മന്ത്രി സജീവ് ചെറിയാൻ പറഞ്ഞത്. ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ നിയമമാണ് ആവശ്യം. റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ആവശ്യപ്പെടുന്നവർ ഉദ്ദേശിക്കുന്നത് വേറെ ചില കാര്യങ്ങളാണ്. അക്കാര്യം സർക്കാർ തീരുമാനിക്കുമെന്നും മന്ത്രി സജീവ് ചെറിയാൻ പറഞ്ഞു. സർക്കാർ നിലപാട് നിരാശാജനകമാണെന്നാണ് നടി പത്മപ്രിയയും ബീനാപോളും യോഗത്തിന് ശേഷം പ്രതികരിച്ചത്. കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ അറിയാതെ ചർച്ച ഫലപ്രദമാകില്ലെന്ന് അവർ പറഞ്ഞു. കമ്മിറ്റി ശുപാർശകളിൽ 90% യോജിക്കുന്നുവെന്നായിരുന്നു നടൻ സിദ്ദിഖിൻ്റെ പ്രതികരണം. റിപ്പോർട്ട് പുറത്തുവിടുമെന്നതിൽ അമ്മ സംഘടനയ്ക്ക് എതിർപ്പില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. സിദ്ദിഖിന് യാതൊരു പ്രശ്നവുമില്ലായിരിക്കാം, പക്ഷേ പ്രമുഖ താരത്തിൻ്റെ മുഖമൂടി താഴെ വീഴും, മുഖം വികൃതമാകും. ഇതുവരെ കെട്ടിപ്പൊക്കിയ ഇമേജും പരിവേഷവും നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുന്നത് സഹിക്കാൻ പറ്റുമോ? പുറത്തിറങ്ങിയാൽ ആളുകൾ കല്ലെറിയില്ലേ? ഒരുപക്ഷേ അപമാനഭാരത്താൽ ആത്മഹത്യ ചെയ്യാൻ വരെ മടിക്കില്ല. അതുകൊണ്ടാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിടാത്തത്.